എടി വീണേ, നമ്മളാണ് ആദ്യം എത്തിയ തോന്നുന്നു. കാണുന്നില്ല. എല്ലാവരും നേരത്തെ എത്തിയോ? ഏട്ടന്റെ താമസിച്ച എനിക്കൊരു അല്പ പണി ഉണ്ടായിരുന്നില്ലേ, അത് കഴിഞ്ഞിട്ടാ ഞാൻ ഇറങ്ങി. നിങ്ങളൊക്കെ ഒന്ന് ഒപ്പിടും. തൊഴിലുറപ്പിന് പോയാലോ? അടുക്കള ഭാഗത്ത് കാണാൻ പോയി നോക്കാം. ചേച്ചിയുടെ അടുത്ത് പോയി പറയാം. സെറ്റപ്പിന് സാധനം ബ്ലാക്കിനെ ഉള്ളൂ. അപ്പൊ അവന്റെ അടുത്ത് തന്നെ അവൻ തരുമെന്ന് പോലീസിന്റെ അടിച്ചവിടെ കിട്ടും. നമ്മളെ മണീന്റെ അവിടെ താഴത്ത് എന്തായാലും എനിക്ക് 60 അടിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഓണമില്ലേ? ഇതെവിടെ ഓടുന്നു? മേലെടുത്ത സുഗുണൻ ചേട്ടൻ മരത്തിൽ കയറും കെട്ടി തൂങ്ങാനുള്ള പുറപ്പാടാണോ എന്തോ? ഏത് സുഗുണന്റെ? അറിയാം, നമ്മൾ സുഗുണനാണെന്ന് തോന്നുന്നു. ആ ചേട്ടന്റെ ഭാര്യ എവിടെ കൊണ്ട് തൊഴിലുറപ്പ് ഞാൻ പോയി പറഞ്ഞിട്ടോട്ടെ. പിന്നീട് നമ്മളെ കൂടെ ഫാക്ടറി അങ്ങനെ തൂങ്ങിയേ. അതൊരു കാര്യം ശരിയാന്നല്ലോ. എന്തായാലും അവൻ പോയിട്ടുണ്ടല്ലോ വിളിക്കാൻ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ പോവാ, എന്നിട്ട് അത് വീട്ടിന്റെ അടുത്ത് നിൽക്കാം. അതോ കേറണ്ട. ശരി, ചേട്ടൻ സുഗുണൻ ചേട്ടൻ മരത്തിൽ കയറും കെട്ടി പിടിച്ചോണ്ടിരിക്കുന്നു. ഇനി തൂങ്ങാനുള്ള പുറപ്പാടാണോ എന്തോ? അവിടെ ആ കാട്ടില്ല മരത്തിന്റെ മുകളിൽ. ഞാൻ വിളിച്ചത് ചേച്ചി, ഞങ്ങളിത് അറിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നു. നമുക്ക് എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കാം. ചേച്ചി വിഷമിക്കണ്ട. ഞങ്ങളും വരാം. ക്ഷമിക്കണ്ട. അയ്യോ ചേട്ടാ, ചേട്ടൻ എന്തായി കാണിക്കുന്നത്? എന്തിനാണ് നീ ഇങ്ങനെ നിലവിളിച്ചത്? ഇവൻ വന്ന് പറഞ്ഞു എന്റെ പണിസ്ഥലത്ത് ചേട്ടൻ കയറുമായി തൂങ്ങാൻ പോണെന്ന്. തൂങ്ങാൻ പോണെന്നോ? ഞാനോ? എടി, ഓണമായിട്ട് നമ്മുടെ ചെറുമക്കളെ വരികയാണ്. അവർക്കൊരു ഊഞ്ഞാല് കെട്ടേടി. എടാ ദ്രോഹി, ഈ പച്ചക്ക് നിൽക്കുന്ന മനുഷ്യനെയാണോ നീ പറഞ്ഞത് തൂങ്ങാൻ പോണെന്ന്? എടാ, എന്ത് തോന്നിയ ദിവസത്തോടെ നീ എന്റെ ഭാര്യന്റെ അടുത്ത് പറഞ്ഞു? പിന്നെ ചേട്ടൻ കയറ് എന്താണ് സംഭവം? ഞാൻ നമ്മുടെ ചെറുമക്കള് വരിക, അപ്പൊ അവർക്ക് വേണ്ടി ഒരു ഊഞ്ഞാല് കേട്ടാൻ നോക്കുക. അപ്പോഴാണ് അവന്റെ തോന്നിയ വാസം എന്റെ കെട്ടിയവന്റെ അടുത്ത്. ഇപ്പൊ എല്ലാരും അവിടെ താഴെ എല്ലാരും അറിഞ്ഞു, തൊഴിലുറപ്പാറല്ല ചെയ്യാൻ. അവന്റെ തോന്നിയ വാസം അവന്റെ അടിച്ച പല്ലിനാണ് ചെറുപ്പിച്ചു ഞാൻ. നമുക്ക് കഷ്ടമാണ്, വെറുതെ സമയം എനിക്കെത്തി. എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്?
ചേച്ചിയുടെ ഭർത്താവ് സുഗുണൻ ചേട്ടൻ മരത്തിൽ കയറും കെട്ടി നല്ല ഒരു ഓണം ഞാൻ വിളിച്ചത് ചേച്ചി